Hare Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare Hare Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare Hare Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare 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 Krishna Hare Krishna Mataji Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Pranam Mataji. Pradaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swaminithi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarorgalitam Phalam Shukamukhamrudadrava Samyutam Pibada Bhagavatam Rasamalayam Muhuraho Rasiga Bhuvi Bhavugaha Narayanam Namaskrutyam Naram Chaiva Narottamam Devim Saraswatim Vyasam Tato Jayamudire Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. Hare Krishna, Pranam. Hare Krishna. Hare Krishna Mataji. Krishna, Hare Krishna. Pranam. Krishna Mataji. Pranam Mataji. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ സ്കന്ധത്തിലെ 19-ാമത്തെ Mataji. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധത്തിലെ ലാസ്റ്റ് അധ്യായത്തിലേക്ക് കടക്കാണ്. ഒന്നാമത്തെ സ്കന്ധത്തിലെ 19 അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ 19-ാമത്തെ അധ്യായം ഹരേ കൃഷ്ണ. സ്കന്ധം 1 അധ്യായം 19 ശുഗ ആഗമനം. 19-ാമത്തെ അധ്യായം ശുഗദേവ മഹർഷിയുടെ ആഗമനം. അതാണ് PDF കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച മഹീപതിത്വാഥ തത്കർമ്മ ഗർഹ്യം വിചിന്തയജ്ഞാത്മകൃതം സുദുർമനഃ അഹോ മയ നീചമനാര്യവത്കൃതം
ब्रह्मणि गूढ तेजसी सूत उवाच महीपतिस्त्वत्कर्म गर्भ्यं विचिन्तयन्नात्मकृतं सुदुर्मनः अहो मया नीचमनार्यवत्कृतं निरागसी ब्रह्मणि गूढ तेजसी. हरे कृष्ण. चൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ മഹിമനഃ അഹോ മയാ വിചിന്തയന്നാത്മകൃതം സുദുർമന അഹോ മയാ നീചമനാര്യവത്കൃതം നിരാഗസി ബ്രഹ്മണി ഗൂഢതേജസി. സൂത ഉവാച. സൂതഗോസ്വാമി പറഞ്ഞു, മഹീപതി രാജാവ്, തു എന്നാൽ, അഥ അപ്രകാരം, കൊട്ടാരത്തിൽ മടങ്ങി വരുന്ന നേരം, തത് ആ പ്രവൃത്തി, ഗർഹ്യം ഗർഹണീയം, വിചിന്തയാൻ അവണ്ണം ചിന്തിച്ചുകൊണ്ട്, ആത്മകൃതം അദ്ദേഹത്താൽ ചെയ്യപ്പെട്ട, സുദുർമന അത്യധികം വിഷണ്ണനായി, അഹോ അയ്യോ കഷ്ടം, മയ ഞാൻ ചെയ്ത, നീചവും അനാര്യ സംസ്കാരശൂന്യവും, വത് പോലെ, കൃതം ചെയ്തു, നിരാഗസി നിരപരാധിയായ, ബ്രഹ്മണി ബ്രാഹ്മണനോട്, കൂട ഗൗരവാവഹമായ, തേജസി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. ശ്രീ സൂതഗോസ്വാമി പറഞ്ഞു, നിരപരാധിയും മഹാ തേജസ്വിയുമായ ബ്രാഹ്മണനോട് താൻ ചെയ്ത പ്രവൃത്തി അത്യന്തം നീചവും സംസ്കാര ശൂന്യവും ഗർഹണീയവുമായി പോയെന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങവേ പരീക്ഷിത്ത് മഹാരാജാവിന് ബോധ്യപ്പെട്ടു. തൽഫലമായി അദ്ദേഹം അത്യധികം വിഷണ്ണനായി തീർന്നു. അപ്പൊ നമ്മള് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ചിന്തിക്കുകയായിരുന്നു അല്ലെ, താൻ ചെയ്തത് തെറ്റായി പോയെന്ന് അദ്ദേഹത്തിന് ചിന്ത തോന്നിയെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അപ്പോ അങ്ങനെ ചിന്തിച്ചു പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത് കഴിഞ്ഞ അധ്യായത്തില്. ഇവിടെ പറയുന്നത്, ബ്രാഹ്മണനോട് താൻ ചെയ്ത പ്രവൃത്തി അത്യന്തം നീചവും സംസ്കാരശൂന്യവും ഗർഹണീയവുമായി പോയെന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങവേ പരീക്ഷിത്ത് മഹാരാജാവിന് അത് ബോധ്യപ്പെട്ടു. തൽഫലമായി അദ്ദേഹം അത്യധികം വിഷണ്ണനായി തീർന്നു എന്ന് സൂതഗോസ്വാമി പറയാനിവിടെ. സൂതഗോസ്വാമിയാണ് പറയുന്നത്, ഋഷിമാരോട് പറഞ്ഞു കൊടുക്കാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. നിരപരാധിയും മഹാ തേജസ്വിയുമായ ബ്രാഹ്മണനോട് യദൃച്ഛയ അനുചിതമായി പെരുമാറിയതിനാൽ പരീക്ഷിത്ത് മഹാരാജാവ് പാശ്ചാത്തപിച്ചു. പരീക്ഷത്തിനെ പോലെ സത്വ്യക്തികൾക്ക് അവിധം മനസ്താപം ഉണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. അവണ്ണമുള്ള പാശ്ചാത്താപം ഒരു ഭക്തനെ യാദൃശ്ചികമായി ചെയ്തു പോയ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ഭക്തർ സ്വാഭാവികമായി നിഷ്കളങ്കരും നിരപരാധികളുമാകുന്നു. യാദൃശ്ചികമായി ചെയ്തു പോയ പാപങ്ങളിൽ ഒരു ഭക്തൻ ആത്മാർത്ഥമായി പശ്ചാത്താപിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ മനഃപൂർവ്വമല്ലാതെ ഭക്തൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അഥവാ പാപങ്ങളും പാശ്ചാത്താപാഗ്നിയിൽ വെന്തുവെണ്ണീറാകുന്നു. ഇവിടെ പറയുന്നത്, നിരപരാധിയും മഹാ തേജസ്വിയുമായിട്ടുള്ള ബ്രാഹ്മണനോട് യാദൃശ്ചികമായിട്ട് ചെയ്തു പോയിട്ടുള്ള അനുചിതമായിട്ട് പെരുമാറിയതില് പരീക്ഷിത്ത് മഹാരാജാവ് പാശ്ചാത്തപിച്ചു. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ള സത്വ്യക്തികൾക്ക് അവിധത്തില് മനസ്താപം ഉണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമായിട്ടാണ്. അത്തരത്തിലുള്ള പാശ്ചാത്താപം ഒരു ഭക്തന് യാദൃശ്ചികമായിട്ട് ചെയ്തു പോയ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കുന്നതാണ്. ഭക്തർ സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും? നിഷ്കളങ്കരായിരിക്കും, നിരപരാധികളായിരിക്കും. യാദൃശ്ചികമായിട്ട് ചെയ്തു പോകുന്ന ഇത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പാശ്ചാത്തപിക്കുന്ന പക്ഷം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭക്തന്മാർക്ക് മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും ആ പാശ്ചാത്താപാഗ്നിയിൽ വെണ്ണീറാകും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 2. ധ്രുവം തതോ മേ കൃതദേവ ഹേളനാത് ദുരത്യയം വ്യസനം
ന അതിദീർഘാത് തദസ്തു കാമം ഹി അഖനിഷ്കൃതായ മേ യഥാ ന കുര്യാം പുനരേവ മത്താം ധ്രുവം തതോ മേ കൃതദേവ ഹേളനാത് തുരത്യയം വ്യസനം നാതിദീർഘാത് തദസ്തു കാമ്യം ഹ്യ അഖനിഷ്കൃതായ മേ യഥാ ന കുര്യാം പുനരേവ മത്താം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തതോ മേ കൃതദേവ ഹേളനാതുരത്യയം വ്യസനം ആകയാൽ മേ എന്റെ ദേവഹേളന ഭഗവത് ആജ്ഞകളെ നിരാകരിക്കയാൽ ദുരത്യയം അത്യന്തം കഠിനമായ വ്യസനം ദുര്യോക്തം അല്ല അതിമഹത്തായ ദീർഘമായ തത് അസ്തു അങ്ങനെ തന്നെ വരട്ടെ കാമം ഗുപ്തനായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെ ഹി തീർച്ചയായും അഖ പാപങ്ങൾ നിഷ്കൃതനായ സ്വതന്ത്രനാകാനായി മേ എന്റെ യഥ അതിനാൽ ന ഒരിക്കലും കുര്യാം പ്രവർത്തിക്കുകയില്ല പുന വീണ്ടും ഏവം ഞാൻ ചെയ്തുപോലെ അർത്ഥ നേരിട്ട് വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. പരീക്ഷിത് മഹാരാജാവ് ഇപ്രകാരം വിചാരിച്ചു: പരമപുരുഷനായ ഭഗവാന്റെ നിരോധനങ്ങൾ അവഗണിച്ചതിനാൽ സമീപ ഭാവിയിൽ എനിക്ക് ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കണം. ആ ദുര്യോഗങ്ങളൊക്കെയും ഒട്ടും താമസിക്കാതെ ഇപ്പോൾ തന്നെ വന്നു ഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ആ പാപപ്രവർത്തിയിൽ നിന്നും സ്വതന്ത്രനാകാനും ഭാവിയിൽ അത്തരം പാപങ്ങൾ ചെയ്യാതിരിക്കാനും സാധിച്ചേക്കും. ഇപ്പോ പരീക്ഷിത് മഹാരാജാവ് എന്താ വിചാരിച്ചത്? ഭഗവാന്റെ നിരോധനങ്ങൾ അവഗണിച്ചത് കൊണ്ട് തന്നെ എനിക്ക് സമീപ ഭാവിയിൽ എന്തുണ്ടാവാം, ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം. അപ്പൊ ഭഗവാനെ അനുസരിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ നിരോധനങ്ങൾ അത് അവഗണിച്ചു, ഭഗവാൻ നിരോധിച്ച കാര്യങ്ങള് അത് അവഗണിച്ചത് കൊണ്ട് തന്നെ സമീപ ഭാവിയിൽ എനിക്ക് ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, പ്രതീക്ഷിച്ചിരിക്കണം. അപ്പൊ അതൊക്കെ ഒട്ടും താമസിയാതെ ഇപ്പൊ തന്നെ വന്നു ഭവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ എന്റെ പാപപ്രവർത്തിയിൽ നിന്ന് സ്വതന്ത്രനാകാനും ഭാവിയിൽ അത്തരത്തിലുള്ള പാപങ്ങൾ ചെയ്യാതിരിക്കാനും എനിക്ക് സഹായകമാകുമെന്ന് ആര് വിചാരിക്കാനുണ്ട്? പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കാണ്. ഭാവാർത്ഥം ശീല പ്രഭുപാദി കി ജയ്. ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സർവ്വവിധ സംരക്ഷണവും നൽകണമെന്ന് പരമപുരുഷൻ അനുശാസിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിരോധനം എന്താണ് അത് അവിടെ ലംഘിക്കപ്പെട്ടത്? പരീക്ഷിത് മഹാരാജാവിനാൽ ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സർവ്വവിധ സംരക്ഷണം നൽകണമെന്നാണ് ഭഗവാൻ അനുശാസിച്ചിരിക്കുന്നത്. സത്ബ്രാഹ്മണരോടും ഗോക്കളോടും ഭഗവാന് പ്രത്യേക പ്രതിപത്തിയുണ്ട്. ഗോ ബ്രഹ്മണഹിതായച്ച. പരീക്ഷിത് മഹാരാജാവിന് ഇതേക്കുറിച്ചെല്ലാം ശരിക്കും അറിയാവുന്നതിനാൽ മഹാ തേജസ്വിയായ ബ്രാഹ്മണനെ അപമര്യാദയായി അഥവാ സംസ്കാരശൂന്യമായി ദ്രോഹിക്കുന്നത് ഭഗവത് അനുശാസന പ്രകാരം തീർച്ചയായും ശിക്ഷാർഹമാണെന്ന് തീർച്ചപ്പെടുത്തി. ആകയാൽ സമീപ ഭാവിയിൽ അത്യന്തം കഠിന ദുഷ്കൃത്യങ്ങൾ അദ്ദേഹം പ്രതീക്ഷിച്ചു. ആകയാൽ ആസന്നമായ ദുര്യോഗം കുടുംബാംഗങ്ങളിലല്ലാതെ തന്നിൽ വന്നു പതിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു വ്യക്തിയുടെ ദുർനയം അയാളുടെ എല്ലാ കുടുംബാംഗങ്ങളെയും ബാധിക്കുന്നു. ആകയാലാണ് അനിവാര്യമായ ആ ദുര്യോഗം അദ്ദേഹത്തിൽ മാത്രം വന്നു പതിക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചത്. അപ്പോൾ എന്താ പറയുന്നത്? ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സർവ്വവിധ സംരക്ഷണം നൽകണം എന്നാണ് ആര് അനുശാസിച്ചിരിക്കുന്നത്? ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ സദ്ബ്രാഹ്മണരോടും ഗോക്കളോടും ഭഗവാന് പ്രത്യേകമായിട്ട് എന്തുണ്ട്? പ്രതിപത്തിയുള്ളതാണ്. പരീക്ഷിത് മഹാരാജാവിന് ഇതേക്കുറിച്ചെല്ലാം ശരിക്കും അറിയാവുന്നതായിരുന്നു. അപ്പോ ഇവിടെ എന്താ ചെയ്തത്? മഹാ തേജസ്വിയായ ബ്രാഹ്മണനെ അപമര്യാദയായിട്ട് അഥവാ സംസ്കാരശൂന്യനായിട്ട് ദ്രോഹിക്കുന്നത് ഭഗവാന്റെ അനുശാസനത്തിൽ പ്രകാരം എന്താണ്? തീർച്ചയായിട്ടും ശിക്ഷാർഹമാണെന്ന് ആർക്ക് മനസ്സിലായി? തീർച്ചപ്പെടുത്തി. പരീക്ഷിത് മഹാരാജാവ് തീർച്ചപ്പെടുത്തി.
അതുകൊണ്ട് അതിന്റെ ഫലമായിട്ട് സമീപ ഭാവിയിൽ അത്യന്തം കഠിനമായ ദുഷ്കൃത്യങ്ങൾ അദ്ദേഹം പ്രതീക്ഷിച്ചു. ആകയാൽ അസന്നമായ ദുര്യോഗം കുടുംബാംഗങ്ങളിൽ ഇല്ലാതെ തന്നിൽ തന്നെ വന്ന് പതിക്കണം എന്നാണ് ആരാഗ്രഹിച്ചത്? പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചത്. കാരണം ഒരു വ്യക്തിയുടെ ദുർനയങ്ങൾ എന്തൊക്കെയായാലും അത് ആ കുടുംബാംഗങ്ങളെയും ബാധിക്കുന്നതാണ്. അപ്പൊ ഒരു വ്യക്തി ചെയ്യുമ്പോൾ ആ വ്യക്തിയെ മാത്രമല്ല ബാധിക്കുന്നത്, ആ കുടുംബത്തിലുള്ള എല്ലാവരെയും ആ ദുർനയങ്ങളെല്ലാം ബാധിക്കും. അതുകൊണ്ട് പരീക്ഷിത് മഹാരാജ് വിചാരിച്ചു, ഞാൻ ചെയ്തതിന്റെ ഫലം എനിക്ക് തന്നെ അനുഭവിക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. തന്നിൽ തന്നെ പതിക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അനിവാര്യമായ ആ ദുര്യോഗം അദ്ദേഹത്തിൽ മാത്രം വന്ന് പതിക്കണമെന്നും പരീക്ഷിത്ത് ആഗ്രഹിച്ചത്. ആ ദുര്യോഗം സ്വയം അനുഭവിക്കുകയാൽ ഭാവിയിൽ അത്തരം പാപങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ ഇപ്പൊ ചെയ്തതിന്റെ ഫലം ഇപ്പൊ അനുഭവിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഇതേപോലത്തെ പ്രവർത്തികൾ ആര് ചെയ്യാതിരിക്കും? താൻ ചെയ്യാതിരിക്കുമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ചിന്തിച്ചു. അത്തരം പാപങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കും. മാത്രമല്ല അദ്ദേഹം ചെയ്ത പാപം നിർവീര്യമാക്കപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന് അനന്തരാവകാശികൾ ദുരിതം അനുഭവിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം ചെയ്ത പാപത്തിന്റെ ഫലം അദ്ദേഹം തന്നെ അനുഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾക്ക് ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അവർ അത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കാതിരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ചിന്തിച്ചു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭക്തൻ ചിന്തിക്കുന്നത് അപ്രകാരമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു ഭക്തന്റെ ചിന്ത ഇപ്രകാരമായിരിക്കും. ഒരു ഭക്തന്റെ കുടുംബാംഗങ്ങളും ഭക്തന്റെ ഭഗവത് സേവനത്തിന്റെ ഫലം അനുഭവിക്കുന്നു. ഒരു ഭക്തന്റെ കുടുംബാംഗങ്ങളും എന്ത് ചെയ്യും? ആ ഭക്തൻ ചെയ്യുന്ന ഭഗവാന് ചെയ്യുന്ന സേവനത്തിന്റെ ഫലം ആ ഭക്തന്റെ കുടുംബത്തിലുള്ളവരും അനുഭവിക്കും. മഹാരാജാവ് പ്രഹ്ലാദൻ അസുരനായ സ്വപിതാവിനെ സ്വന്തം ഭക്തിയുത സേവനത്താൽ പാപങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും പരിത്രാണം ചെയ്തു. ഇവിടെ പറയുന്നത് ഭക്തനായ ഒരു പുത്രൻ ഒരു കുടുംബത്തിലുള്ളത് നിശ്ചയമായും മഹത്തായ വരദാനമാണ്, അഥവാ ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പൊ ഒരു ഭക്തൻ ചെയ്യുന്ന ഭക്തിയുടെ സേവനം കൊണ്ട് ആ കുടുംബത്തിലുള്ളവർക്കും കൂടി എന്ത് കിട്ടാണ്? അതിന്റെ ഫലം കിട്ടാണ്. ഇവിടെ പ്രഹ്ലാദൻ തന്റെ അസുരപിതാവിനെ സ്വന്തം ഭക്തിയുടെ സേവനം കൊണ്ട് എന്ത് സാധിച്ചു? പാപത്തിൽ നിന്ന് തിന്മയിൽ നിന്നെല്ലാം മാറ്റാനായിട്ട്, ഇല്ലാതാക്കാനായിട്ട്, പരിത്രാണം ചെയ്യാനായിട്ട് ഒരു ഭക്തനായിട്ടുള്ള പുത്രന് സാധിച്ചു. അപ്പൊ ഭക്തനായ ഒരു പുത്രൻ കുടുംബത്തിലുള്ളത് നിശ്ചയമായിട്ടും മഹത്തായ വരദാനമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് മാത്രമല്ല ഗുണം ഉണ്ടാവുന്നത്, കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിന്റെ പ്രയോജനം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൊരു തെളിവാണ് പ്രഹ്ലാദകുമാരന്റെ കഥ. ശ്ലോകം 3. അദ്വൈവരാജ്യം ബലമൃത്ത കോശം പ്രകോപിത ബ്രഹ്മകുലാനലോ മേ ദഹത്വഭദ്രസ്യ പുനർനമേ ഭൂത് പാപീയസി ധീർദിജ ദേവഗോഭ്യാം അദ്വൈവരാജ്യം ബലമൃത്ത കോശം പ്രകോപിത ബ്രഹ്മകുലാനലോ മേ ദഹത്വഭദ്രസ്യ പുനർനമേ ഭൂത് പാപീയസി ധീർദിജ ദേവഗോഭ്യാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. രാജ്യം ബലവൃദ്ധഘോഷം പ്രകോപിത ബ്രഹ്മകുലാനലോ മേ ആദ്യ ഈ ദിവസം ഏവ തേ അതേ രാജ്യത്ത് ബലമൃദ്ധ പ്രതാപവും സമ്പത്തും കോശം ഭണ്ഡാരം പ്രകോപിത കത്തിച്ചാമ്പലാക്കുക ബ്രഹ്മകുല ബ്രാഹ്മണ കുലത്താൽ അനഘ അഗ്നി മേധാഹതു എന്നെ ദഹിപ്പിക്കട്ടെ. അഭദ്രസ്യ അമംഗളം പുന വീണ്ടും ന അല്ല മേ എന്നിൽ അഭൂത് സംഭവിക്കട്ടെ. പാപീയസി പാപകരമായ അഥവാ അധർമ്മമായ ധീം ബുദ്ധി ദ്വിജ ബ്രാഹ്മണർ ദേവ പരമപുരുഷൻ ഗോഭ്യ ഗോക്കളും. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈശ്വരാവബോധത്തെയും ബ്രാഹ്മണീയ സംസ്കാരത്തെയും ഗോസംരക്ഷണത്തെയും അനാദരിക്കിയാൽ ഞാൻ അപരിഷ്കൃതനും പാപിയുമാകുന്നു. ആകയാൽ എന്റെ രാജ്യവും പ്രതാപവും സമ്പത്തുമെല്ലാം ആ ബ്രാഹ്മണന്റെ കോപത്തിന്റെ അഗ്നിയിൽ ഉടൻ തന്നെ വെന്തുവെണ്ണീറാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തന്നിമിത്തം ഭാവിയിൽ ഞാൻ അങ്ങനെയുള്ള അശുഭങ്ങളായ ചിത്തഗതിയാൽ നയിക്കപ്പെടാതിരിക്കട്ടെ. അപ്പൊ ഇവിടെ എങ്ങനെയാ ചിന്തിച്ചത്? ഈശ്വരാവബോധത്തെയും ബ്രാഹ്മണീയ സംസ്കാരത്തെയും ഗോസംരക്ഷണത്തെയും അനാദരിച്ചത് കൊണ്ട്
ഞാൻ എങ്ങനെയായി മാറി? അപരിഷ്കൃതനും പാപിയുമായിട്ട് മാറി എന്നാണ് ആര് വിചാരിക്കുന്നത്? ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ രാജ്യം, പ്രതാപവും സമ്പത്തും എല്ലാം ആ ബ്രാഹ്മണന്റെ കോപത്താല് അഗ്നിയിൽ ഉടൻ തന്നെ വെന്ത് വെണ്ണീറാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ തന്നിമിത്തം എന്ത് സംഭവിക്കും? ഭാവിയിൽ ഇത്തരത്തിലുള്ള അശുഭങ്ങളായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് ഞാൻ മാറ്റപ്പെടും. ഞാൻ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകില്ല എന്ന് ആര് ചിന്തിക്കുകയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് വിചാരിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഈശ്വരാവബോധത്തിലും ഗോസംരക്ഷണത്തിലും ബ്രാഹ്മണീയ സംസ്കാരത്തിലും അധിഷ്ഠിതമാണ് പുരോഗമനാത്മകമായ മാനവ സംസ്കാരം. അപ്പൊ പുരോഗമനാത്മകമായിട്ടുള്ള മനുഷ്യന്റെ സംസ്കാരം എന്ന് പറയുന്നത് ഈശ്വരന്റെ അവബോധത്താലും ഗോസംരക്ഷണത്തിലും ബ്രാഹ്മണീയ സംസ്കാരത്തിലുമെല്ലാം അധിഷ്ഠിതമായതാണ് പുരോഗമനാത്മകമായിട്ടുള്ള ബ്രാഹ്മണ സംസ്കാരം. മാനവ സംസ്കാരം. ഹരീഷ് നിശ്ചയമായും വ്യാപാരം, വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയ രാജ്യത്തിന്റെ എല്ലാ സാമ്പത്തിക പുരോഗതിയും പൂർണ്ണമായും മുകളിൽ പ്രസ്താവിച്ച തത്വങ്ങളുമായി ബന്ധപ്പെടുത്തി വേണം വിനിയോഗിക്കാൻ. അതുകൊണ്ട് തന്നെ വ്യാപാരമായാലും വാണിജ്യമായാലും വ്യവസായമായാലും കൃഷിയായാലും എല്ലാം ഈ രാജ്യത്തിന്റെ എല്ലാ സാമ്പത്തിക പുരോഗതിയും പൂർണ്ണമായിട്ടും ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ബന്ധപ്പെടുത്തി വേണം നമ്മൾ വിനിയോഗിക്കേണ്ടത്. അല്ലാത്ത പക്ഷം സാമ്പത്തിക പുരോഗതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അധപതനത്തിന്റെ പ്രഭവ കേന്ദ്രമായി തീരും. ഗോസംരക്ഷണം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഊട്ടി വളർത്തുന്നതിനെ അർത്ഥമാക്കുന്നു. അപ്പൊ ഗോസംരക്ഷണം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഊട്ടി വളർത്തുന്നതിനെയാണ് അർത്ഥമാക്കുന്നത്. ഇത് ഈശ്വരാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്രകാരം മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ വധിക്കുകയാണ് കലിയുഗത്തിന്റെ മുഖ്യ ഉദ്ദേശം. അപ്പൊ കലിയുഗം തന്നെ എന്തിനു വന്നിട്ടുള്ളതാണ്? ഉന്നത മൂല്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാനായിട്ടുള്ളതാണ് എന്ത്? ഈ കലിയുഗത്തിന്റെ മുഖ്യ ഉദ്ദേശം തന്നെ അതാണ്. പരീക്ഷിത്ത് മഹാരാജാവ് കലിസത്വത്തിന്റെ ലോക ആധിപത്യത്തെ കാർക്കശ്യമായി ചെറുത്തുവെങ്കിലും അനുകൂലമായ സന്ദർഭത്തിൽ കലിയുഗത്തിന്റെ സ്വാധീന ശക്തി പ്രബലമായി തീർന്നു. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു പരിധി വരെ പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെ ചെയ്തിരുന്നു? ഈ കലിസത്വത്തിന്റെ ആധിപത്യത്തെ എതിർത്തിരുന്നു, ചെറുത്ത് നിർത്തിയിരുന്നു. പക്ഷെ അതിനൊരു അനുകൂലമായ ഒരു സാഹചര്യം വന്നപ്പോഴോ അതിന്റെ സ്വാധീന ശക്തി കൂടുതൽ ശക്തമായി അല്ലെങ്കിൽ പ്രബലമായി തീർന്നു. അങ്ങനെ പരീക്ഷത്തിനെ പോലെ നിശ്ചയദാർഢ്യമുള്ള മഹാരാജാവ് പോലും വിശപ്പ്, ദാഹം എന്നിവയുടെ അന്തസാര വിഹീനമായ പ്രകോപനത്താൽ ബ്രാഹ്മണീയ സംസ്കാരത്തെ അവഗണിക്കാൻ അഥവാ അനാദരിക്കാൻ പ്രേരിതനായി തീർന്നു. അപ്പം അതിന്റെ സ്വാധീനം കൊണ്ട് എന്താ സംഭവിച്ചത്? പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മഹാരാജാവ് പോലും എന്ത് ചെയ്തു? ഇതിന്റെ അന്തസാരവിഹീനമായ പ്രകോപനം കൊണ്ട് എന്തിന്റെ? വിശപ്പിന്റെയും ദാഹത്തിന്റെ ആ ബ്രാഹ്മണീയ സംസ്കാരത്തെ അവഗണിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ അനാദരിക്കാനായിട്ട് പ്രേരിതനായി മാറി. അവിചാരിതമായ സംഭവത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് അനുതപിക്കുകയും ബ്രാഹ്മണീയ സംസ്കാരം തുടങ്ങിയവയുടെ സംരക്ഷണത്തിൽ നിരതനാകാത്തതിനാൽ തന്റെ രാജ്യം, സമ്പത്ത്, പ്രതാപം, ഐശ്വര്യം എന്നിവയെല്ലാം കത്തിച്ചാമ്പലാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു സംഭവത്തിൽ ഇപ്പോ അനുതപിക്കുകയും ബ്രാഹ്മണ സംസ്കാരത്തിന്റെ സംരക്ഷണത്തില് നിരതനാകാത്തത് കൊണ്ട് തന്നെ തന്റെ രാജ്യം, അതുപോലെ തന്നെ സമ്പത്തും പ്രതാപവും ഐശ്വര്യവും എല്ലാം കത്തിച്ചാമ്പലാവാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. ബ്രാഹ്മണീയ സംസ്കാരം, ഈശ്വരാവബോധം, ഗോസംരക്ഷണം എന്നിവയ്ക്ക് സമ്പത്തും ശക്തിയും നിയുക്തമാക്കാത്ത പക്ഷം രാജ്യവും ഭവനവും നിശ്ചയമായും ദൈവത്താൽ ശിക്ഷിക്കപ്പെടും. നാം ലോകത്ത് ഐശ്വര്യവും സമാധാനവും കാക്ഷിക്കുന്ന പക്ഷം ഈ ശ്ലോകത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാണ്. ആത്മീയ ശുദ്ധീകരണത്തിനായി ബ്രാഹ്മണീയ സംസ്കാരത്തിനു കാരണത്വമായവരുടെയും ആത്മസാക്ഷാത്കാരത്തിനായി ഈശ്വരാവബോധത്തിന് കാരണത്വമായവയുടെയും സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ സഭ്യത നിലനിർത്തുവാനായി ശ്രേഷ്ഠമായ ഭക്ഷണവും യഥേഷ്ടം പാലും ലഭിക്കാനായി ഗോസംരക്ഷണത്തിന് കാരണത്വമായവയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി ഓരോ രാജ്യവും ഓരോ ഭവനവും തീർച്ചയായിട്ടും പ്രയത്നിക്കണം. അപ്പോ ബ്രാഹ്മണീയ സംസ്കാരം, ഈശ്വരാവബോധം, ഗോസംരക്ഷണം എന്നിവയ്ക്ക് സമ്പത്തും ശക്തിയും നിയുക്തമാക്കാത്ത പക്ഷം രാജ്യത്ത് രാജ്യവും ഭവനവും നിശ്ചയമായും ദൈവത്താൽ ശിക്ഷിക്കപ്പെടും. അവിടെ എന്ത് വേണം? ബ്രാഹ്മണീയ സംസ്കാരവും ഈശ്വരാവബോധവും ഗോസംരക്ഷണം എന്നിവയ്ക്ക് സമ്പത്തും ശക്തിയും നമ്മൾ എന്ത് ചെയ്യണം? നിയുക്തമാക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ രാജ്യവും ഭവനവും നിശ്ചയമായിട്ടും ദൈവത്താൽ ശിക്ഷിക്കപ്പെടും. ഇതിനെ നമ്മൾ എന്ത് കണ്ടെത്തേണ്ടതാണ്?
നമ്മൾ അതിന് സമ്പത്തും ശക്തിയും കണ്ടെത്തേണ്ടതാണ്. നാം ലോകത്തെ ഐശ്വര്യവും സമാധാനവും കാക്ഷിക്കുന്ന പക്ഷം ഈ ശ്ലോകത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പൊ നമുക്ക് ഈ ലോകത്തിന് എന്താവശ്യമാണ്? ഐശ്വര്യവും സമാധാനവും ഒക്കെ ആവശ്യമാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അതായത് നമ്മൾ എന്ത് ചെയ്യണം? ബ്രാഹ്മണീയ സംസ്കാരത്തിന് ഈശ്വരാവബോധത്തിലുള്ള ഗോസംരക്ഷണത്തെ ഒക്കെ നമ്മൾ വെച്ച് പുലർത്തേണ്ടതാണ്. ആത്മീയ ശുദ്ധീകരണത്തിനായി ബ്രാഹ്മണീയ സംസ്കാരത്തിന് കാരണത്വമായവയുടെയും ആത്മസാക്ഷാത്കാരത്തിനായി ഈശ്വരാവബോധത്തിന് കാരണമായതിന്റെയും സർവ്വ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ സഭ്യത നിലനിർത്താനായിട്ട് ശ്രേഷ്ഠമായ ഭക്ഷണവും യഥേഷ്ടം പാലും ലഭിക്കാനായിട്ട് എന്ത് വേണം? ഗോസംരക്ഷണത്തിന് കാരണമായതും എല്ലാത്തിന്റെയും അഭിവൃദ്ധിക്ക് വേണ്ടി ഓരോ രാജ്യവും ഓരോ ഭവനവും എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും പ്രവർത്തിക്കണം. അപ്പൊ എല്ലാത്തിനും എന്ത് ആവശ്യമാണ്? ഓരോ രാജ്യത്തും ഓരോ ഭവനത്തിന്റെയും പ്രയത്നം അത്യാവശ്യമാണ്. എന്തിനു വേണ്ടിയിട്ട്? എന്തിനായിരുന്നു? ഐശ്വര്യവും സമാധാനവും ആഗ്രഹിക്കുകയാണെങ്കിൽ, നമ്മള് ഐശ്വര്യവും സമാധാനവും ആഗ്രഹിക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തിലും ഓരോ ഭവനത്തിലും തീർച്ചയായിട്ടും നമ്മൾ എന്ത് വേണം? അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 4. സാചിന്തയന്നിഥമതാശ്രണോത്യഥ മുനേ സുതോക്തോ നിരുതി തക്ഷകാഖ്യം സാ സാധുമേനേന ചിരേണ തക്ഷക നലം പ്രസക്തസ്യ വിരക്തി കാരണം സാചിന്തയന്നിഥമതാശ്രണോത്യഥ മുനേ സുതോക്തോ നിരുതി തക്ഷകാഖ്യം സാ സാധുമേനെ നചിരേണ തക്ഷക നലം പ്രസക്തസ്യ വിരക്തി കാരണം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ അദ്ദേഹം, അതായത് രാജാവ്, ചിന്തയാൻ ചിന്തിച്ച്, ഇഥം ഇതുപോലെ, അഥ ഇപ്പോൾ, അശ്രിനോ ശ്രവിച്ചു, യഥ പോലെ, മുനെ സൃഷ്ടിയുടെ, സൂത ഉക്ത പുത്രനാൽ ഉച്ചരിക്കപ്പെട്ട, നിറുതി മൃത്യു, തക്ഷകാഖ്യ തക്ഷകനുമായി ബന്ധപ്പെടുത്തി, അദ്ദേഹം അതായത് രാജാവ്, സാധു നന്മ വരുത്തുന്നതും ശ്രേഷ്ഠവുമായ, മേനെ സ്വീകരിച്ചു, ന ഇല്ല, ചിരേണ ദീർഘകാലം, തക്ഷക തക്ഷകൻ എന്ന സർപ്പം, അനലം അഗ്നി, പ്രസക്തസ്യ വളരെയധികം അനുബധിതനായവൻ, വിരക്തി കാരണം വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: അവിധം പാശ്ചാത്തപിക്കവേ ബ്രാഹ്മണ ബാലന്റെ ശാപവാക്കുകളാൽ തനിക്ക് ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള വൃത്താന്തം രാജാവ് ശ്രവിച്ചു. ലൗകിക വിഷയങ്ങളിൽ വിരക്തിക്ക് കാരണമായേക്കാവുന്ന ഇതിനെ രാജാവ് ഒരു ശുഭവാർത്തയായി സ്വീകരിച്ചു. അപ്പൊ രാജാവ് ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് പാശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജാവ് ഏത് വാർത്ത കേൾക്കുന്നത്? ഈ ബ്രാഹ്മണ കുമാരൻ തന്നെ ശപിച്ചു എന്നുള്ള വാർത്ത. ശൃംഗി പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചു എന്നുള്ള വാർത്ത രാജാവ് ശ്രവിക്കുന്നത്. അപ്പോ ആ അത് കേട്ടപ്പോ രാജാവിന് അതൊരു ശുഭവാർത്തയായിട്ടാണ് രാജാവ് അത് സ്വീകരിച്ചത്. ലൗകിക വിഷയങ്ങളിൽ വിരക്തിക്ക് കാരണമായേക്കുന്ന ഈ ശാപത്തെ രാജാവ് ഒരു ശുഭവാർത്തയായിട്ട് സ്വീകരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യഥാർത്ഥ സന്തോഷം ആത്മീയ അസ്തിത്വത്തിലൂടെ അല്ലെങ്കിൽ ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമമിടുന്നതിലൂടെയാണെന്ന് പ്രാപ്തമാകുന്നത്. ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമമിടാൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുന്നതിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഭൗതിക ലോകത്തിൽ ബ്രഹ്മലോകം പോലുള്ള അത്യുന്നതമായ ലോകത്ത് പോലും ഒരുവന് ജനിമൃതി ആവർത്തന ചക്രങ്ങളുടെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയില്ല.
എന്നിട്ടും നാം പരിപൂർണത സാക്ഷാത്കാരത്തിന്റെ പാത സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ സന്തോഷം അപ്പോ നമുക്ക് എങ്ങനെയാണ്? ആത്മീയ അസ്തിത്വത്തിലൂടെ അല്ലെങ്കിൽ ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമം ഇടുന്നതിലൂടെയാണ് പ്രാപ്തമാക്കുന്നത്. അപ്പൊ നമുക്ക് യഥാർത്ഥ സന്തോഷം കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്ന് പോകുമ്പോൾ ആത്മീയ അസ്തിത്വത്തിലൂടെ, അതല്ലെങ്കിൽ ജനനത്തിന്റെയും മരണത്തിന്റെയും ആവർത്തന ചക്രത്തിന് വിരാമം ഇടുന്നതിലൂടെ. അതെപ്പോഴാണ് ഉണ്ടാവുക? ഈ ഭൗതിക ലോകത്ത് നിന്ന് പോകുമ്പോഴാണ് നമുക്കത് യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇപ്പോ നമ്മൾ ആരും എന്തറിഞ്ഞിട്ടില്ല? യഥാർത്ഥ സന്തോഷം നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമമിടാൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുന്നതിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഈ ജനന മരണത്തിന്റെ ആവർത്തന ചക്രങ്ങൾക്ക് വിരാമമിടാൻ നമുക്ക് എപ്പോഴേ പറ്റുള്ളൂ? ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങി പോകുമ്പോൾ. എപ്പോഴും ചിന്തിക്കണം, മടങ്ങി പോകുമ്പോൾ എന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അവിടെ നിന്നാണ് വന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. മടങ്ങി പോകുന്നതിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഭൗതിക ലോകത്തിൽ ബ്രഹ്മലോകം പോലുള്ള അത്യുന്നതമായ ലോകത്ത് പോലും ഒരുവന് ജന്മൃതി ആവർത്തന ചക്രങ്ങളുടെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ സാധിക്കില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മലോകം പോലുള്ള അത്യുന്നതമായ ലോകത്തില്, 7-14 ലോകത്തിലെ ഏറ്റവും ഫസ്റ്റത്തെ ലോകം അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ലോകമാണ് ഇത്, ബ്രഹ്മലോകം. ഈ ബ്രഹ്മലോകത്തിൽ പോലും എങ്ങനെയാണ് ഈ ജനമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്ന് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കുന്നില്ല. എന്നിട്ടും നമ്മൾ എന്താണ് ആ പരിപൂർണത സാക്ഷാത്കാരത്തിന്റെ പാത സ്വീകരിക്കില്ല. ഇത് മനസ്സിലാക്കിയിട്ടും നമ്മൾ ആ പരിപൂർണത സാക്ഷാത്കാരത്തിന്റെ പാത സ്വീകരിക്കുന്നില്ല. പരിപൂർണതയുടെ സാക്ഷാത്കാര പാത ഒരുവനെ എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കുന്നു. അപ്പൊ ഈ പരിപൂർണതയുടെ ആ സാക്ഷാത്കാര പാതയുടെ ഉദ്ദേശം എങ്ങനെയാണ്? അതൊരു വ്യക്തിയെ എല്ലാ വിധത്തിലുള്ള ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രനാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്രകാരം ഒരുവൻ ആത്മീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സർവ്വതാ യോഗ്യനായി തീരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ആത്മീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടാനായിട്ട് സാധിക്കും. ആകയാൽ പരിപൂർണതയുടെ സാക്ഷാത്കാരത്തിന് ഭൗതികമായി ദരിദ്രരായവർ ഭൗതികമായി സമ്പന്നരേക്കാൾ ശ്രേഷ്ഠരായ പരീക്ഷാർത്ഥികളാകുന്നു. അപ്പൊ പരിപൂർണതയുടെ സാക്ഷാത്കാരത്തിന് ഭൗതികമായിട്ട് ദരിദ്രരായിട്ടുള്ളവര് ഭൗതികമായിട്ട് സമ്പന്നരായവരെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള പരീക്ഷാർത്ഥികളാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ട് എത്രത്തോളം നമ്മൾ ദരിദ്രരാകുന്നോ അത്രത്തോളം നമുക്ക് എളുപ്പത്തിൽ എന്ത് സാധിക്കും എന്നാ പറയുന്നത്? പരിപൂർണതയുടെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഭഗവത് ഭക്തനും ഭഗവത് ധാമത്തിൽ അഥവാ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ തക്ക യോഗ്യതയുള്ള ആത്മാർത്ഥതയുള്ള പരീക്ഷാർത്ഥിയുമാകുന്നു. അപ്പം പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയായിരുന്നു? ഭഗവാന്റെ മഹാഭക്തനായിരുന്നു. ഭഗവത് ധാമത്തിലേക്ക് അപ്പൊ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ തക്ക യോഗ്യതയുള്ള ചക്രവർത്തിയും കൂടിയായിരുന്നു അദ്ദേഹം. എങ്കിലും ഭൂലോകത്തിന്റെ ചക്രവർത്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക സമ്പത്ത് ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ സന്തത സഹചാരികളിൽ ഒരാളെന്ന അദ്ദേഹത്തിന്റെ ന്യായമായ പദവിയുടെ പരിപൂർണതാ പ്രാപ്തിക്കുള്ള തിരിച്ചടിയായി. പക്ഷെ എന്നാലും ഈ ഭൂലോകത്തിന്റെ ചക്രവർത്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭൗതികമായിട്ടുള്ള സമ്പത്ത് ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ സന്തത സഹചാരികളിൽ ഒരാളെന്ന അദ്ദേഹത്തിന്റെ ന്യായമായ പദവിയുടെ പരിപൂർണത പ്രാപ്തിക്കുള്ള ഒരു തിരിച്ചടിയായി എന്നാണ് പറയുന്നത്. എന്ത്? ഭൗതികമായിട്ടുള്ള സമ്പത്ത്. രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ ലൗകിക കാര്യങ്ങളും വിരക്തിക്ക് ഹേതുവായി മാറിയതിനാൽ ബ്രാഹ്മണ ബാലന്റെ ശാപം വിവേകപൂർവമല്ലാത്തതെങ്കിൽ പോലും ഒരു അനുഗ്രഹമാണെന്ന് ഭഗവത് ഭക്തനായാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താ ചിന്തിച്ചത്? ഈ ബ്രാഹ്മണകുമാരന്റെ ശാപം അത് വിവേകത്തോടെ അല്ലെങ്കിൽ പോലും ഒരു അനുഗ്രഹമായിട്ടാണ് ആര് മനസ്സിലാക്കിയത്? അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ശമീക ഋഷിയും ഈ സംഭവത്തിൽ പാശ്ചാത്തപിച്ച ശേഷം രാജാവിന് ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകാൻ സ്വയം സജ്ജനാകാനായി തന്റെ കർത്തവ്യം എന്ന നിലയിൽ ഈ വൃത്താന്ത രാജാവിനെ അറിയിച്ചു. ഇപ്പൊ ശമീക ഋഷിയും എന്ത് ചെയ്തു? ഈ സംഭവത്തില് പാശ്ചാത്തപിച്ചു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? രാജാവിന് ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങി പോകാനുള്ള സ്വയം സജ്ജനാകാനായിട്ട് തന്റെ കർത്തവ്യം എന്ന നിലയിൽ ഈ ഒരു കാര്യം ആരറിയിച്ചു? രാജാവിനെ അറിയിച്ചു. വിഡ്ഢിയായ തന്റെ പുത്രൻ ശൃംഗി തേജസ്വിയായ ബ്രാഹ്മണ ബാലനെങ്കിലും നിർഭാഗ്യവശാൽ നിരുത്തരവാദിയായ രാജാവിനെ ശപിച്ചുകൊണ്ട് അവന്റെ ആത്മീയ ശക്തിയെ ദുരുപയോഗം ചെയ്തു. അപ്പോ ശൃംഗി തേജസ്വിയായിട്ടുള്ള ഒരു ബ്രാഹ്മണകുമാരനാണ്. പക്ഷെ എന്ന് വെച്ചാലും എന്ത് ചെയ്തു? നിരുത്തരവാദിയായിട്ടുള്ള രാജാവിനെ ശപിച്ചുകൊണ്ട് അവന്റെ ആത്മീയ ശക്തി എന്ത് ചെയ്തു? അവൻ ദുരുപയോഗം ചെയ്തു. രാജാവ് നിർജീവമായ സർപ്പത്തെ ഋഷിക്ക് മാലയായി അണിച്ചത്
മൃത്യുശാപം നൽകത്തക്ക വിധം അത്രയ്ക്കും ഗൗരവമായ തെറ്റായിരുന്നില്ല. അപ്പൊ രാജാവ് ചെയ്ത പ്രവൃത്തി മരണശിക്ഷ നൽകേണ്ട രീതിയിൽ അത്ര വലിയ തെറ്റായിരുന്നില്ല. എന്നാൽ ശാപത്തെ പിൻവലിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തതിനാൽ ഒരാഴ്ചക്കകം മൃത്യുവിനെ വരിക്കാൻ സ്വയം തയ്യാറാകണമെന്ന് രാജാവിനെ അറിയിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഋഷി എന്ത് ചെയ്തു? ഈ ശാപം പിൻവലിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ചക്കകം മൃത്യുവിനെ വരിക്കാൻ സ്വയം തയ്യാറാകണമെന്ന് ശമീക ഋഷി രാജാവിനെ അറിയിച്ചു. ശമീക ഋഷിയും പരീക്ഷിത്ത് മഹാരാജാവും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു. ഇരുവരും മരണത്തെ ഭയപ്പെട്ടിരുന്നില്ല. പരീക്ഷിത്ത് മഹാരാജാവിനെ ക്ഷമ യാചിക്കുവാൻ മുനിയുടെ പക്കലേക്ക് പോകാമായിരുന്നു. എന്നാൽ രാജാവിന്റെ ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള സന്ദേശം അത്യന്തം പാശ്ചാത്താപത്തോടെ ഋഷി അറിയിക്കുകയാൽ മുനിയുടെ സമക്ഷം ചെന്ന് ക്ഷമാപണം നടത്തി അദ്ദേഹത്തെ അപമാനിക്കാൻ രാജാവ് ആഗ്രഹിച്ചില്ല. അപ്പോൾ രാജാവിന് എന്ത് ചെയ്യായിരുന്നു? ക്ഷമയാചിക്കാൻ വേണ്ടിയിട്ട് മുനിയുടെ പക്കലേക്ക് പോകായിരുന്നു. പക്ഷെ രാജാവിന്റെ ആസന്നമായിട്ടുള്ള പെട്ടെന്നുണ്ടായ മൃത്യുവിനെ കുറിച്ചുള്ള സന്ദേശം അത്യന്തം പാശ്ചാത്താപത്തോടെയാണ് ഋഷി അറിയിക്കുന്നത്. അപ്പൊ വീണ്ടും ഈ ഋഷിയെ അപമാനിക്കാനായിട്ട് ക്ഷമാപണം നടത്തി അദ്ദേഹത്തെ അപമാനിക്കാനായിട്ട് ആരാഗ്രഹിച്ചില്ല? അവിടെ രാജാവ് ആഗ്രഹിച്ചില്ല. ആസന്നമായ മരണത്തെ അഭിമുഖീകരിക്കാൻ രാജാവ് സ്വയം തയ്യാറെടുത്തു. മാത്രമല്ല ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള മാർഗവും അദ്ദേഹം കണ്ടെത്തി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആ മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് രാജാവ് സ്വയം തയ്യാറെടുത്തു. അതിനുശേഷം ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള മാർഗവും അദ്ദേഹം കണ്ടെത്തി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.